അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് സെൻറ്റ് മേരീസ് ഐലൻഡിലാണ്. സെൻറ്റ് മേരീസ് ഐലാൻഡ് മാൽപ്പെ കർണാടകയിലാണ്. അപ്പോൾ കർണാടകയിൽ നമ്മൾ ബോട്ടിങ് ഇവിടുന്ന് ഒരു ബോട്ട് എടുത്തിട്ട് വേണം നമ്മുടെ ഐലൻഡിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു 30 പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്യാമറയ്ക്ക് ചാർജ് ഉണ്ടാവും. എന്നാൽ ക്യാമറ ഉള്ളൂ. ചിലപ്പോൾ ട്രാപ്പ് എല്ലാം 100 രൂപ ആണോ? കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ക്യാമറയ്ക്ക് ചാർജ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും എടുക്കുന്നതായിരിക്കും. ക്യാമറ കിട്ടും. അപ്പോൾ ഇവിടെ 30 പേരായാൽ മാത്രമേ ഒരു ബോട്ട് എടുക്കത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരു അരമണിക്കൂർ 3 മണിക്കൂറായിട്ട് ഇവിടെ വെയിറ്റിംഗ് ആയിരുന്നു ബോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതിന് 30 ആളാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് സെൻറ്റ് മേരീസ് ഐലൻഡിൻ്റെ ഉള്ളിൽ പോയിട്ട് നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സെൻറ്റ് മേരീസ് ഐലൻഡിൽ വന്നപ്പോൾ നമ്മുടെ 3 ഫ്രണ്ട്സിനെ പരിചയപ്പെട്ടു. അതായത് ഇവരെല്ലാവരും കോഴിക്കോട് നിന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് മലയാളികളെ പരിചയപ്പെട്ടതിൽ ഇവരും നമ്മൾ പരിചയപ്പെട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ പേര് പറയാം. എൻ്റെ പേര് ഗോകുൽ എന്താ ചെയ്യണം? എവിടെയാണ് പഠിക്കുന്നത്? ബാലുശ്ശേരി. വിശുദ്ധൻ. വളരെ റയറായിട്ടാണോ ഞാൻ കേൾക്കുന്നത് വിശുദ്ധൻ എന്നുള്ള പേര്. ഓക്കെ. കോഴിക്കോട് ബാലുശ്ശേരി. അർജുൻ. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ ഫ്യൂച്ചർ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എന്തായാലും ഇവരെ കണ്ടതിൽ സന്തോഷം. അപ്പോൾ ഇനി ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ വെച്ച് നമുക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ. ടിക്കറ്റ് കളയരുത് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ടിക്കറ്റ് കളയരുതെന്ന്. അപ്പോൾ ഞങ്ങളിപ്പോൾ ബോട്ടിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പിലാണ്. ആൾക്കാരിവിടെ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ടിക്കറ്റിന് 250 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ക്യാമറയും ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് അവിടെയാണ് അതിൻ്റെ ചാർജിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കറിയാം. നമ്മളിപ്പോൾ സെൻറ്റ് മേരീസ് ഐലൻഡിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഈ വലിയ ബോട്ടാണ്. അപ്പോൾ അത് അവിടേക്ക് അടുക്കില്ല. അപ്പോൾ ഇവിടെ ചെറിയൊരു ബോട്ട് വേറെ വന്നിട്ടുണ്ട് കാണാൻ പറ്റും. ഈ ചെറിയ ബോട്ടിൽ കയറിയോടെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക്. അപ്പോൾ നമുക്ക് ചെറിയ ബോട്ട് എൻ്റെ അമ്മ ആടിക്കൊണ്ടിരിക്കുകയാണല്ലോ. വേറെ പറ്റുന്ന ചെറിയ ബോട്ടിലേക്ക് ചാടി കയറിയിട്ടുണ്ട്. ചെറിയ ബോട്ടിലാണ് ആ കരക്കേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ചെരുപ്പ് വരുന്ന ഇതൊക്കെ ഞാൻ ചെരുപ്പ് വരടാ. നമ്മളിങ്ങനെ കടലിൽ ചാടണം. കടലിലൊക്കെ ചാടിയിട്ടാണ് അങ്ങനെ സെൻറ്റ് മേരീസ് ഐലൻഡിലെത്തി നമ്മൾ. ഈ ചെരുപ്പിൻ്റെ ആവശ്യത്തിലൊക്കെ ആ ഒരു ബോട്ടും കൊണ്ടുപോയി നമ്മുടെ ചെരുപ്പ് പോകും. അപ്പോൾ നമ്മൾ സെൻറ്റ് മേരീസ് ഐലൻഡിൽ വന്നിറങ്ങി. ഇനി ഇവിടെ നമ്മൾ ഉള്ളിലേക്ക് പോവാണ്.
ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. വാട്ടർ സ്പോർട്സ്, ബനാന റൈഡ്, ജെറ്റ് സ്കീ, സ്നോർക്ലിംഗ്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. കയാക്കിംഗ്, സൈക്ലിംഗ്, ക്ലിഫ് ഡൈവ്. ഓക്കെ, നല്ല വെയിലാണ്. ശരി കേട്ടോ, നമ്മുടെ ഉള്ളിൽ പോകണം അല്ലേ നീ? Coconut Lagoon. അപ്പോൾ സെൻറ്റ് മേരീസ് ഐലൻഡിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഐലൻഡിനകത്ത് നമുക്ക് ചെറിയ ചെറിയ 1-2 ഷോപ്സൊക്കെ ഉണ്ട്. നമുക്ക് ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഷോപ്സൊക്കെ ഉണ്ട്. അത്ര എക്സ്പെൻസീവ് ഒന്നല്ല, എന്നാലും ഓക്കെ ഫൈൻ. വെള്ളത്തിൽ 30 രൂപ ആ റേഞ്ചൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, അതുകൂടാതെ തന്നെ ഇവിടെ കുറച്ച് ഷെല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കുറച്ച് ഷോപ്പുകൾ കാര്യങ്ങളുണ്ട്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഷോപ്സ് ഇവിടെ കാണാനുള്ളൂ ഇപ്പോൾ. ഒരുപാട് പിന്നെ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഐലൻഡിൻ്റെ ഉള്ളിൽ നിറയെ എന്താ പറയുക തെങ്ങുകളുണ്ട്, കോക്കനട്ട് ട്രീസ്. ഇഷ്ടംപോലെ തെങ്ങുകളുണ്ട്. അതേപോലെ തന്നെ ഈ തെങ്ങുകളിൽ നിന്ന് എടുക്കുന്ന നാളികേരം അവരവിടെ വെട്ടി എന്താ പറയുക കരിക്കും കാര്യങ്ങളൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടെ സെയിൽസിന് വേണ്ടി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഐലൻഡിലൊരു റൗണ്ട് അടിച്ച് നോക്കട്ടെ. 1 മണിക്കൂറാണ് നമുക്ക് അവരോട് സമയം തന്നിട്ടുള്ളത്. 3:45 നമുക്ക് തിരിച്ച് ബോട്ടിൽ കയറണം. അപ്പോൾ ഇവിടെ വാണിംഗ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഈ ലൈൻ ക്രോസ് ചെയ്യരുത്. സംഭവം ദ്വീപൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ചുറ്റുവട്ടത്തിന് ചിലപ്പോൾ നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ക്രോസ് ചെയ്യാനൊന്നും പോകുന്നില്ല. ഒരുപാട് ആൾക്കാർ അവിടെ ക്രോസ് ചെയ്ത് അവിടെ അതിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ആ ഒരു സ്റ്റോൺസ് കാണാൻ. കടലിനോട് ചേർന്ന് ഈ സ്റ്റോൺസ് കണ്ടോ, ഒരു പ്രത്യേക ഷേപ്പ്, നല്ല ഇങ്ങനെ പില്ലർ പോലെ ആണ് സ്റ്റോൺസ്. ഫുൾ പില്ലേഴ്സാണ് സ്റ്റോണുകൾ നിൽക്കുന്നത്. പിന്നെ നിലം നോക്കി, നിലത്ത് ഫുള്ള് മറ്റേ കക്കയാണ്. കക്കയുടെ തോട് ഷെല്ല് കിടക്കുന്നത് നിറയെ. ആൾക്കാർ അതിൻ്റെ മണ്ടയ്ക്ക് വരെ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. താഴെ എങ്ങാനും വീണ അത്രയും ഡേഞ്ചറായിട്ടുണ്ട്. ഇതുണ്ടോ ഇവിടെ വരെ കടലൊക്കെ വരും തോന്നുന്നുണ്ട്, കയറി വരുന്നുണ്ട് വേലിയേറ്റ സമയത്ത്. ഇവിടെയൊക്കെ കാരണം വെള്ളം കാണാനുണ്ട്. ഇത് കണ്ടോ കക്കയുടെ ഷെൽസൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ജീവനുള്ളതാണോ സംശയമാണ്. നിറയെ ഷെൽസാട്ടോ ഈ പാറട്ടപ്പുറത്ത്. മോസ്റ്റ്ലി ഡെഡ് ആണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. എന്തുമാത്രം കക്കത്തോടെ കിടക്കണേ നോക്കൂ.
അപ്പോൾ ഇതൊക്കെയാണ് സെൻറ്റ് മേരീസ് ഐലൻഡിൽ കാണാനുള്ള കാഴ്ചകൾ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യേണ്ട ടൈമായി. ഏകദേശം 3:15 ഇനിയൊരു 15 മിനിറ്റ്സും കൂടെ ഉള്ളൂ. നമ്മൾ ഐലൻഡിൻ്റെ വേറൊരു ഏരിയയിലാണ് പോകാൻ നിൽക്കുന്നത്. ഇനി തിരിഞ്ഞ് അവിടെ തന്നെ എത്തണം. അപ്പോൾ ഞങ്ങളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഏരിയ കേട്ടോ. പക്ഷേ വെയിൽ ഒരു രക്ഷയില്ലാത്ത വെയിൽ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത വെയിലാണ്. വന്ന സമയം അത്ര ഉച്ചയായി പോയി, നല്ല ഉച്ചയായി പോയി. അപ്പോൾ ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഒരുപാട് ആൾക്കാരോട് വന്നിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല എന്താ പറയുക, നല്ലൊരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടാണ്ട് നമുക്ക്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യം പറയണ പോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ.